ഹലോ ഫ്രണ്ട്സ്, ടൈക്കോൺ ഡീൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുന്നത് മാരുതി സുസുക്കി ഗ്രാൻഡ് വിറ്റാരയുടെ ബേസ് വേരിയന്റിനെ പറ്റിയാണ്. മാരുതി സുസുക്കി അടുത്തിടെയാണ് ഇന്ത്യയിലെ ഏറ്റവും കാത്തിരുന്ന ഗ്രാൻഡ് വിറ്റാര SUV അവതരിപ്പിച്ചത്. 10.45 ലക്ഷം രൂപ എക്സ്-ഷോറൂം വിലയിലാണ് വാഹന വിപണിയിലെത്തുന്നത്. കാര്യമായ സ്വീകാര്യതയാണ് വാഹനത്തിന് ലഭിക്കുന്നതെന്ന് ബുക്കിംഗ് കണക്കുകൾ വെളിപ്പെടുത്തുന്നു. ഇന്ത്യ ജാപ്പനീസ് വാഹന നിർമ്മാതാവ് SUVക്കായി 53,000-ലധികം ബുക്കിംഗുകൾ നേടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കോമ്പറ്റീറ്റീവ് പ്രൈസിംഗ് തന്നെയാണ് വാഹനത്തിന്റെ ഈ ജനപ്രീതിയിലേക്ക് വഴിവെച്ചതെന്നും കമ്പനി അവകാശപ്പെടുന്നു. നിരവധി സബ് 4 മീറ്റർ SUV വാങ്ങുന്നവർക്കും മാരുതി സുസുക്കി ഗ്രാൻഡ് വിറ്റാര SUV താൽപ്പര്യമുണ്ടെന്നും മാരുതി പറയുന്നു. ഉത്സവ സീസണിൽ വാഹനത്തിന്റെ വിൽപ്പന ഇതിലും ഉയരുമെന്നാണ് നിർമ്മാതാക്കൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ മാരുതി സുസുക്കി ഗ്രാൻഡ് വിറ്റാര SUVയുടെ അടിസ്ഥാന സിഗ്മ വേരിയന്റിന് ഈ വിലയിൽ എന്താണ് വാഗ്ദാനം ചെയ്യുന്നതെന്ന് പരിശോധിക്കുകയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. എഞ്ചിൻ മാരുതി സുസുക്കി ഗ്രാൻഡ് വിറ്റാര SUVയുടെ ബേസ് സിഗ്മ വേരിയന്റിൽ പരീക്ഷിച്ചു നോക്കിയ 1.5 ലിറ്റർ 4 സിലിണ്ടർ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിൻ ക്രമീകരിച്ചിരിക്കുന്നു. ഈ എഞ്ചിൻ ഒരു ഇന്റഗ്രേറ്റഡ് സ്റ്റാർട്ടർ ജനറേറ്റർ ഉൾക്കൊള്ളുന്നു. മൊത്തം 103 bhp പവറും 136 ന്യൂട്ടൺ മീറ്റർ ടോർക്കും ഇത് ഉൽപ്പാദിപ്പിക്കുന്നു. ഇനി ഗിയർ ബോക്സ് നമുക്കൊന്ന് പരിശോധിക്കാം. ബേസായ സിഗ്മ ഡ്രീം ലെവലിലുള്ള മാരുതി സുസുക്കി ഗ്രാൻഡ് വിറ്റാര SUV ഫ്രണ്ട് വീൽ ഡ്രൈവുള്ള 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനോട് കൂടിയാണ് വരുന്നത്. 6 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് തിരഞ്ഞെടുക്കുന്നതിന് വാങ്ങുന്നയാൾ ഡെൽറ്റ ഡ്രീം ലെവലിലേക്ക് മാറേണ്ടതുണ്ട്. എന്നിരുന്നാലും ഇത് എക്സ്-ഷോറൂം വില 13.4 ലക്ഷം രൂപയായി ഉയർത്തുകയും ചെയ്യുന്നു. എക്സ്റ്റീരിയർ സവിശേഷതകൾ. ഈ അഗ്രസീവ് പ്രൈസ് ടാഗ് നേടുന്നതിന് ഉയർന്ന മോഡലുകളിൽ കാണുന്ന LED യൂണിറ്റുകൾക്ക് പകരം ഒരു ജോഡി ബൈ ഹാലജൻ പ്രൊജക്ടർ ഹെഡ്ലാമ്പുകൾ, അലോയ്ക്ക് പകരം 17-ഇഞ്ച് സ്റ്റീൽ വീലുകൾ എന്നിങ്ങനെയുള്ള ചെലവ് കുറഞ്ഞ ചില നടപടികൾ മാരുതി സുസുക്കി തിരഞ്ഞെടുക്കേണ്ടി വന്നു. കൂടാതെ സിഗ്മ വേരിയന്റും മുൻവശത്തുള്ള ചില ഘടകങ്ങൾ നഷ്ടപ്പെടുത്തുന്നു. എന്നിരുന്നാലും ഗ്രാൻഡ് വിറ്റാര SUVയുടെ അടിസ്ഥാന സിഗ്മ വേരിയന്റിൽ LED ടെയിൽ ലാമ്പുകൾ, കമ്പൈൻഡ് ടേൺ സിഗ്നലുകളുള്ള ബോഡി നിറമുള്ള ORVMകൾ, ബോഡി നിറമുള്ള ഡോർ ഹാൻഡിലുകൾ, ഷാർക്ക് ഫിൻ ആന്റിന, റൂഫ് ആൻഡ് സ്പോയിലർ തുടങ്ങിയ പ്രത്യേകതകളുമുണ്ട്. ഇനി നമുക്ക് വണ്ടിയുടെ ഇന്റീരിയർ സവിശേഷതകളൊന്ന് നോക്കാം. മാരുതി സുസുക്കി ഗ്രാൻഡ് വിറ്റാരയുടെ സിഗ്മ വേരിയന്റിനുള്ളിലേക്ക് വരുമ്പോൾ ഇൻഫോടൈൻമെന്റ് സ്ക്രീനിന്റെ അഭാവം പെട്ടെന്ന് ദൃശ്യമാകും. എന്നിരുന്നാലും അനലോഗ് സ്പീഡോമീറ്ററും ടോക്കോമീറ്ററും ഇടയിലുള്ള 4.2 ഇഞ്ച് MID ഡിസ്പ്ലേ നാവിഗേറ്റ് ചെയ്യുന്നതിന് സ്റ്റിയറിംഗ് മൗണ്ട് ചെയ്ത നിയന്ത്രണങ്ങൾ ഇതിന് ലഭിക്കുന്നു. മാരുതി സുസുക്കി ഗ്രാൻഡ് വിറ്റാര SUVയുടെ ബേസ് സിഗ്മ വേരിയന്റ് ഇപ്പോഴും സ്ലൈഡിംഗ് ആംറെസ്റ്റ്, ക്രമീകരിക്കാവുന്ന ടിൽറ്റ് ടെലിസ്കോപ്പിക് സ്റ്റിയറിംഗ് വീൽ, കീലെസ് എൻട്രി, പുഷ് ബട്ടൺ സ്റ്റാർട്ട്, ഫുൾ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ സിസ്റ്റം, റിയർ AC വെന്റുകൾ, പവർ വിൻഡോകൾ, ഉയരം ക്രമീകരിക്കാവുന്ന ഡ്രൈവർ സീറ്റ് എന്നിവയുമായാണ് വരുന്നത്. ഇനി നമുക്ക് സേഫ്റ്റി ഫീച്ചേഴ്സ് ഒന്ന് പരിശോധിക്കാം. ബേസ് വേരിയന്റ് ആണെങ്കിലും മാരുതി സുസുക്കി ഗ്രാൻഡ് വിറ്റാര സിഗ്മ വേരിയന്റിൽ ഡ്യുവൽ എയർ ബാഗുകൾ, പിൻ പാർക്കിംഗ് സെൻസറുകൾ, ഹിൽ ഹോൾഡ് അസിസ്റ്റ്, ABS വിത്ത് EBD, ESP, ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാം, എഞ്ചിൻ ഇമ്മൊബിലൈസർ, ISO ഫിക്സ് ആങ്കറിംഗ് പോയിന്റുകൾ തുടങ്ങിയ സുരക്ഷാ ഫീച്ചറുകളാണുള്ളത്. അടിസ്ഥാന വേരിയന്റ് ആണെങ്കിലും മാരുതി സുസുക്കി ഗ്രാൻഡ് വിറ്റാര SUVയുടെ സിഗ്മ വേരിയന്റ് ഇപ്പോഴും വിപണിയിലെ ചില സബ് 4 മീറ്റർ SUVകളുടെ മിഡ് വേരിയന്റുകളിൽ പോലും ലഭ്യമല്ലാത്ത കുറച്ച് സ്റ്റാൻഡേർഡ് ഫീച്ചറോടുകൂടിയാണ് വരുന്നത്. അതുപോലെ ഗ്രാൻഡ് വിറ്റാര SUVയുടെ അടിസ്ഥാന സിഗ്മ വേരിയന്റ് രാജ്യത്ത് നിരവധി സബ് 4 മീറ്റർ SUV സെഗ്മെന്റ് വാങ്ങുന്നവരെ ആകർഷിക്കുകയും ചെയ്യും. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടുതൽ വാഹന വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.